ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേഷ്ണ ഹരേ പ്രണാമ ഹരേ ഹരേഷ്ണ കൃഷ്ണ ഹരേഷ്ണ ഹരേ എല്ലാവരും കൃഷ്ണ പ്രണാമം ഹരേഷ്ണ കുറച്ച് നെറ്റ്വർക്കിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, അത് കാരണം കൊണ്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീം. ഓ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിന്നിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവിക്ക് ജനൻ ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മതാജി. ഹരേ കൃഷ്ണ അല്പം ലേറ്റ് ആയിപ്പോയി, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 4-ാമത്തെ അധ്യായം അല്ലേ? ഹരേ കൃഷ്ണ. 4-ാമത്തെ അധ്യായത്തില് പറയുന്നത് ഭക്തിയുത സേവനം മുക്തിക്കപ്പുറമാണ്. ഇത് നമുക്ക്
കാര്യം മനസ്സിലായി തുടങ്ങി അല്ലെ? ഈ ഭക്തി എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ദേശിച്ച ഒരു സബ്ജക്റ്റ് അല്ല. നമുക്ക് പഠിക്കും തോറും ഈ സമുദ്രത്തിലേക്ക് ഇറങ്ങുന്ന പോലെയാണ്, അതിന്റെ കര കാണാൻ പറ്റാത്ത പോലെയാണ് ശരിക്കും ഭക്തിരസാമൃദ്ധി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അല്ലെ? കാരണം ഇപ്പൊ ഇതിൽ പറയണത് ഭക്തിയുടെ സേവനം മുക്തിക്കപ്പുറമാണ്. നമ്മളെല്ലാവരും അതായത് നമുക്ക് എല്ലാവരും മുക്തിയാണ് ഇഷ്ടം അല്ലെ? നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത് മുക്തി നേടാം അല്ലെ? അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളത് നമ്മളെല്ലാവരും അല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ മുക്തിക്ക് അപ്പുറമാണെന്നാ പറയുന്നത്. അപ്പൊ ആ തലം ഒന്ന് മനസ്സിലാക്കണം നമ്മള്. അപ്പൊ നമ്മള് ശരിക്കും ഭക്തി തുടങ്ങേണ്ടത്, ഭക്തി നമുക്ക് കിട്ടാം ശരിക്കും മുക്തിക്ക് അപ്പുറമാണെന്ന് പറഞ്ഞു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മള് വിടുമ്പോൾ അല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ്, എല്ലാത്തിനും നമുക്ക് ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലായി എന്ന് നമുക്ക് മനസ്സിലാവണം, അന്ന് തൊട്ടേ നമുക്ക് ഭക്തി പരിപൂർണമായിട്ട് കടക്കാൻ പറ്റുള്ളൂ എന്നാ പറയുന്നു. നമുക്ക് എല്ലാവർക്കും ഭക്തി ഉണ്ട്, പക്ഷെ അതൊക്കെ എന്താണ്, നമ്മൾ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ നമ്മൾ പോവാം. പക്ഷെ എന്താണ് ഭക്തി എന്ന് പറഞ്ഞ മുക്തിക്ക് അപ്പുറം കടക്കണം, എന്നാലേ പരിപൂർണമായിട്ടുള്ള ഭക്തി നമ്മളേക്ക് വരുള്ളൂ. അതായത് ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധനങ്ങളും നമ്മളേക്ക് മാറിപ്പോണം. അതാണ് ഭഗവാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഭഗവാൻ എപ്പോഴും നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ ആദ്യം മുക്തിയിലേക്ക് കടക്കും, പിന്നെ നമ്മളെ ഭക്തിയിലേക്ക് കടക്കുക ചെയ്യുന്നത്. അപ്പൊ ഭഗവാനുമായി ഭക്തിയുടെ സേവനം നടന്ന കാര്യം അത്ര ഗൗരവമായിട്ടാണ് യഥാർത്ഥ ഭക്തൻ കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവത്തിൽ പൃഥു മഹാരാജാവിന്റെ ആദ്യരാജ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഭഗവാനോടുള്ള പ്രാർത്ഥന ഇതാണ്. അതായത് ഭക്തിയുടെ സേവനം അതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചിന്തിക്കുന്ന രീതിയല്ല. നമ്മൾ ഭഗവാൻ ഒരു പുഷ്പം കൊടുത്ത് ഒരു പത്രം കൊടുത്ത് അതല്ല ശരിക്കും എന്താണ് പറഞ്ഞത്, അതിന്റെ ഗൗരവമായിട്ട് തന്നെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ആര് പറയുന്നത്? പൃഥ്വി രാജാവ് പറയാണ്. ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതാണ്: ഭഗവാനെ മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവുന്നില്ലെങ്കിൽ, സർവശായിയായ ഈ പരമാനന്ദ സുഖം തുടർന്ന് ലഭിക്കില്ലെങ്കിൽ എനിക്ക് ഈ മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. കാരണം ഒരു ഭക്തൻ ഏത് സമയം എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും, വേറൊന്നും ചിന്തില്ല. നമ്മളത് ഗോപികമാരുടെ അവസ്ഥ, ഭഗവാനെ സേവിക്കുക എന്നല്ലാതെ വേറൊരു ചിന്തയില്ല. അപ്പൊ മുക്തി എന്ന് പറഞ്ഞത് ഒരു പൊസിഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവിടെ എത്തുമ്പോൾ പരിപൂർണമായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ആ മുക്തിയും വേണ്ട. അല്ലാണ്ട് മുക്തി വേണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ആ ഒരു ഭഗവാന്റെ സുഖം കിട്ടി, ഭഗവാന്റെ ലോകം കിട്ടി, അങ്ങനെ ചെയ്യുമ്പോൾ അതിനേക്കാൾ എനിക്ക് ഇഷ്ടം എന്താണ്? ഭഗവാനെ സേവിക്കുന്നതാണ്. ഇപ്പൊ കുന്തിദേവി പറഞ്ഞ പോലെ ദുഃഖം, അതിനർത്ഥം കുന്തിദേവിക്ക് ദുഃഖം കിട്ടണം എന്നല്ല. കാരണം എങ്ങനെയായാലും ഭഗവാനെ പ്രാർത്ഥിക്കണം, അതിനൊരു അവസരം എനിക്ക് എപ്പോഴും തരണമേ എന്നാണ് പ്രാർത്ഥിക്കും ഭക്തന്മാര്. ഏത് സമയവും ഭഗവാന്റെ സതതം കീർത്തി എന്തോമ യഥഞ്ചസ്തൃഢ വൃദ്ധ എന്ന് പറഞ്ഞ പോലെ എപ്പോഴും കീർത്തിക്കാനുള്ള ഒരു അവസരമേത്ത് ഭക്തന്മാർ നോക്കി നിൽക്കായിരിക്കും. അതാണ് പറഞ്ഞത്. അതാണ് ശരിക്കും ഭക്തി. ഏത് സമയവും ഭഗവാനെ പ്രകീർത്തിക്കാം, ഭഗവാന്റെ ഗീതങ്ങൾ കേൾക്കാം, ഭഗവാന്റെ കഥകൾ കേൾക്കാം. അതാണ് ഇതിൽ പറഞ്ഞ സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ എനിക്ക് വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അത്ര ആനന്ദം ആ ഭഗവത് സേവനത്തിൽ നിന്ന് നമുക്ക് കിട്ടും. നിരന്തരം അങ്ങനെ സ്തുതി പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമെന്ന് മാത്രമായിരിക്കും എൻ്റെ പ്രാർത്ഥന. ആ ഭക്തിയുടെ ഉന്നത തലത്തിലേക്ക് കടക്കുമ്പോഴുള്ള ആ ഭക്തന്റെ വ്യത്യാസങ്ങളാണ് പറയുന്നത്. അവർക്ക് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസഹസ്രം അല്ലെ, നമുക്ക് നാവ് ഭഗവാനെ കീർത്തിക്കാൻ ഒരു നാവ് പോരാ, അത്ര ഉള്ളിൽ അത്ര ആഗ്രഹമാണ്. അപ്പൊ പറഞ്ഞു എനിക്ക് പരസഹസ്ര നാവുകളും ഭഗവാന്റെ കഥകൾ കേൾക്കാൻ വേണ്ടി ഒരു ചെവി കൊണ്ട് കേട്ടാ പോരാ അല്ലെ. നമ്മളതിന് ചിലപ്പോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം 2 ചെവിടും കൂടെ കേൾക്കുന്നു പറയും അല്ലെ, നമ്മള് കാത് കൂർപ്പിക്കാന്ന് പറയും അല്ലെ. അപ്പൊ അതേപോലെ തന്നെ അത്രയും ആഗ്രഹമായിരിക്കും ഒരു ഭക്തന് ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാനെ സ്തുതിക്കാനും. അത് കാരണം കൊണ്ടാണ് പറയുന്നത് എനിക്ക് അങ്ങനെ നൽകി അനുഗ്രഹിക്കണമേ എന്നുള്ള വർണ്ണനകളാണ് ആര് പറഞ്ഞു? പൃഥ്വി രാജാവ് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. നിർവിക്തവാദികൾ ആഗ്രഹിക്കുന്ന ഭഗവാനിൽ നിന്നും വിലയം പ്രാപിക്കാനാണ്. വ്യക്തിഭേദമില്ലാത്ത ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടാനും കേൾക്കാനും എങ്ങനെ കഴിയും? ഭഗവാന്റെ സർവശായിയായ രൂപത്തെക്കുറിച്ച് അവർക്കൊന്നും അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് തിരുനാമം ഉരുവിടാനും ഭഗവാന്റെ അതീന്ദ്ര കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാനും സാധ്യമല്ല. അപ്പൊ ഇതിൽ ആ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ് എന്താ? ഭഗവാന് വ്യക്തിഗത രൂപമുണ്ട്, അവ്യക്തിഗത രൂപമുണ്ട്.
രണ്ട് രൂപമുണ്ടെന്ന് ആ പ്രാർത്ഥനയിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. ഈ ഒരു ശ്ലോകം മാത്രം ശ്രദ്ധിച്ചാൽ മതി. കാരണം നിർവിക്തവാദികൾ, ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥനകളോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ, ബ്രഹ്മസ്വരൂപം, ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മമാണ്, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന കുറെ തലങ്ങളുണ്ട്. നമ്മളെ തലക്ക് അതിനെ വളരെ താഴെയാണ്. പക്ഷെ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ അവര്, അതായത് വ്യക്തിഗതവാദികളും അവ്യക്തിവാദികളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവ്യക്തിവാദികൾ ഭഗവാൻ എല്ലാ ശക്തികളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ ഭഗവാൻ ആ രൂപത്തെ മുഴുവൻ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. ആ ലെവലാണ്. അപ്പൊ അവരെ പറ്റി പറയാണ് പൃഥ്വിരാജ്. കാരണം അങ്ങനെ ഞാൻ അവിടെ പോയി വലയം ചെയ്തിട്ട് എന്താ കാര്യം? എനിക്ക് അങ്ങയുടെ സങ്കീർത്തനങ്ങൾ പാടാനും അത് കേൾക്കാൻ എങ്ങനെ കഴിയും? ഞാൻ അവിടെ പോയി സായുജ്യ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ, ഭഗവാനായിട്ട് ലയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങയെ പ്രാർത്ഥിക്കാൻ കഴിയും, അങ്ങയുടെ തിരുനാമം എങ്ങനെ ഉരുവിടാൻ കഴിയും, അപ്പൊ അതുപോലെ തന്നെ അങ്ങയുടെ അതീന്ദ്ര കർമ്മങ്ങൾ എങ്ങനെ കേൾക്കാൻ കഴിയും, അങ്ങയുടെ കഥകൾ, അങ്ങയുടെ ലീലകൾ എനിക്കൊക്കെ എങ്ങനെ കേൾക്കാൻ കഴിയും? ഇത് കേൾക്കുമ്പോൾ ആ ഭക്തനുണ്ടാവുന്ന ആനന്ദം അതിനെ കമ്പയർ ചെയ്യുമ്പോൾ വേറെ ഒന്നുമില്ല എന്ന് തന്നെയാണ് ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. മറ്റൊരു ഇതിൽ പറഞ്ഞാൽ മുക്തിക്കും അപ്പുറത്തും എന്നില്ലെങ്കിൽ ഭഗവാന്റെ സർവശായ കീർത്തികൾ ആസ്വദിക്കാൻ അതിന് രൂപോ മനസ്സിലാക്കാനോ കഴിയില്ല. അപ്പൊ മുക്തിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാം ഫിനിഷ് എന്നുള്ള രീതി ആണെങ്കിൽ പിന്നെ ഒരു ഭക്തനെ സംബന്ധിച്ച് എങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനും കഴിയും? അവിടുത്തെ ചോദ്യം. ഭക്തനെ സംബന്ധിച്ച് മുക്തിപദമോ അല്ലെങ്കിൽ നരകമോ സ്വർഗമോ ഒന്നുമല്ല. പ്രേമണം, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, പ്രവർത്തിക്കുക, അതിൽ ആനന്ദം കൊണ്ടിരിക്കുകയാണ് ആര്? ഭക്തന്മാര്. അപ്പൊ പറഞ്ഞു മുക്തി എന്നുള്ള ഒരു ഭക്തന്മാരെ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ഭഗവാനെ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാം? എനിക്ക് ഭഗവാനെ പ്രാർത്ഥിക്കണം, എനിക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കണം, അതിക്കുള്ളിൽ എനിക്കൊന്നും ചിന്ത വേണ്ട, എനിക്ക് മുക്തിയും വേണ്ട സ്വർഗം വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ മുക്തിപരം വന്ന് അവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ആ സമയത്തും ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കണം, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം. ഈ മനസ്സായിരിക്കും ആർക്ക്? ഭക്തനുണ്ടാവുക. അതാണ് അതിന്റെ മുക്തിക്കപ്പുറം ഒരു തലമുണ്ട് എന്ന് പറയുന്നതിന്റെ കാരണം. സാമാന്യമായ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലും കാണുന്നുണ്ട്. സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജനോട് പറയുന്നു, മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാദാരവിന്ദങ്ങളെ സേവിക്കുന്നതിനുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞത്? ഭാഗവതത്തിൽ ഇപ്പൊ എന്തൊക്കെയാണ് നമ്മൾ അതിന് പറഞ്ഞത്? ആര്? രൂപഗോസ്വാമി ഒരേ ഗ്രന്ഥങ്ങളിലെ റെഫറൻസുകൾ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഏതാണ്? ഇപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? സുഖദേവ ഗോസ്വാമിനെ പറ്റി പറയുന്നത്. സുഖദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറയുന്ന കഥയാണ് ഭാഗവതത്തിൽ. എന്താണ്? മഹാനായ ചക്രവർത്തി ഭരതന്, ഭരത മഹാരാജാവിന് അങ്ങയുടെ പാദാരവിന്ദങ്ങൾ സേവിക്കുന്ന ആസക്തി അതിതീവ്രമായിരുന്നു. അപ്പൊ രാജാവിന് എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാവിന് എല്ലാ സുഖങ്ങളും ഉണ്ട് അല്ലേ? അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. മഹാരാജാവ് കേട്ടിട്ടില്ല? മഹാരാജാവ് നമ്മളെ സാധാരണ ഭൗതികമായിട്ട് എല്ലാ ഗുണങ്ങളും ആർക്കുണ്ടാവും? രാജാവിനുണ്ടാവും അല്ലെ? അപ്പൊ മൂർത്തിന്റെ ഭാവം പറയാം നമുക്ക് അല്ലെ? ഭൗതികതയുടെ എല്ലാതും ഉള്ള ഒരു വ്യക്തിയാണ് രാജാവ് അല്ലെങ്കിൽ മഹാരാജാവ് എന്ന് പറയണ അല്ലെ? നമ്മളിതില് പല ഗുരുക്കന്മാരെ നമ്മൾ മഹാരാജാവ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. ഗുരു മഹാരാജാവ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഗുരു മഹാരാജാവ് പ്രത്യേകിച്ച് നമ്മളവിടെ അധികം കേട്ടിട്ടുണ്ടാവില്ല. നോർത്ത് ഇന്ത്യൻസിലൊക്കെ നമ്മളവിടെ പിന്നെ കുറച്ചെല്ലാതും പ്രശ്നക്കാരുണ്ട് അല്ല? നമ്മളെ നോർത്ത് ഇന്ത്യൻസിൽ എല്ലാവരും എന്തൊക്കെ വരുന്നത്? ഗുരു മഹാരാജാവ് എന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ കാര്യം ഇപ്പൊ നമ്മളിപ്പോ നമ്മുടെ ദിശ ഗുരു മഹാരാജാവ് എന്നാണ് പറയുള്ളൂ. ഗുരു മഹാരാജാവിനാണ്, രാജാവ് തന്നെയാണ് മഹാരാജാവ്. ആ രാജാവിന്റെ കയ്യിൽ വല്ലതും ഉണ്ടാകും. ഇപ്പൊ ജയപ്രകാശ് സ്വാമി ഗുരു മഹാരാജാവ് എന്ന് പറയാം. ഇപ്പൊ നമ്മുടെ ആത്മീയഗുരു ഇസ്കോണിലെ ഇപ്പൊ ഉള്ള ഗുരു ശ്രീമദ് ജയപ്രകാശ് സ്വാമി മഹാരാജാവ് എന്നാണ് പറയാം. അതുപോലെ നോർത്ത് ഇന്ത്യയിലും അങ്ങനത്തെ ആചാര്യന്മാരെ മഹാരാജാവ് എന്ന് പറയും. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് അറിയാം? അവരെ മഹാരാജാവ് എന്നാണ് പറയും. അവർക്കിലും വല്ലതും ഉണ്ടാകും. മഹാരാജാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ രീതിയിൽ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ അല്ലാതെ ഉള്ള വ്യക്തിനല്ലേ മഹാരാജാവ് എന്ന് പറയാം അല്ലേ? നീ രാജാവിനെ പോലെ എന്ന് പറയും അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോ അല്ലെ?
എല്ലാ സുഭവങ്ങളിലും കഴിയുന്ന ഒരാളിനെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത് മഹാരാജാവ്, രാജാവായിട്ട് കാണുന്നത്. രാജാവായിട്ട് വാഴും. അപ്പൊ ഒരു സുഖമില്ലാത്ത ആളെങ്ങനെ മഹാരാജാവ് എന്ന് പറയാം? എല്ലാം തേച്ച് ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരാളിനെയാണ് അവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല മഹാരാജ മഹാരാജ എന്ന് പറയും. മഹാരാജ്. അപ്പൊ എന്താണ് അങ്ങനെ അവര് പറയാൻ കാരണം എന്തായിരിക്കും അത്? കാരണം എല്ലാം ഭൗതികതയും എല്ലാ ഭൗതികതയും വിട്ട് ഉം. ആത്മീയതയിലേക്ക് പോകും. അപ്പോൾ മഹാരാജ എന്നുള്ള വേർഡ് എന്തിനാണ് അവിടെ? മാനസികമായി മാനസികമായി ആനന്ദം ഒരുപാട് മഹാരാജാവിന്റെ സുഖങ്ങൾ അനുഭവിക്കുന്നു. ആനന്ദം അനുഭവിക്കുന്നില്ലേ? ആനന്ദം അല്ലേ? ഒരാനന്ദം ആ പോയിന്റ് എത്തി. അത് തന്നെയാണ്. കാരണം മഹാരാജാവ് എന്ന് പറയുമ്പോൾ എല്ലാത ആനന്ദവും ഭൗതികമായിട്ട് കിട്ടുമ്പോൾ മഹാരാജാവ് എന്ന് പറയും അല്ലെ? ഇത് തന്നെ ആത്മീയമായിട്ടും ഏറ്റവും ഉന്നതിയിലെത്തിക്കഴിഞ്ഞാലോ ആ വ്യക്തി മഹാരാജൻ. മഹാരാജാവ്. രണ്ടുപേർക്കും കിട്ടുന്നത് സുഖം തന്നെയാണ് അല്ലെ? ഒരാള് ഭൗതികമായിട്ട് ഏറ്റവും വലിയ സുഖം, ഒരാൾ ആത്മീയമായിട്ട് ഏറ്റവും വലിയ സുഖം. അതാണ് അവരെ മഹാരാജാവ് എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞു വരും. അപ്പൊ എന്താണ് ഇവിടെ ഭരത മഹാരാജാവിന് എന്താണ് എല്ലാതും ഉണ്ട്, ഒന്നിനും കുറവില്ല. പക്ഷെ എന്തോ ഒരു കുറവ് ആര് ഭരത മഹാരാജ് ഫീൽ ചെയ്യണം. അതാണ് പിന്നെ എന്താണ് ആ ഭരത മഹാരാജാവ് ഭഗവാന്റെ പാതാരം എന്തെങ്കിലും സേവിക്കുന്നതിന് ആസക്തി അതിതീവ്രമായിരുന്നു. കാരണം അതിന്റെ അപ്പുറത്ത് ഉണ്ടെന്ന് മനസ്സിലാവണം രാജാവിന് അല്ലെ? നമുക്ക് ബുദ്ധന്റെ കഥയൊക്കെ അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജ്യവുമായ സുഖസമൃദ്ധി, സുന്ദരിയ പത്നി എന്നിവ നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഭൗതിക ആനന്ദം എന്ന് പറയുന്നത് ആത്മീയ ആനന്ദത്തിന്റെ ഒരു ചെറിയ പറയില്ല കടുകുമണി, അത്രേ ഉള്ളൂ. അപ്പൊ എന്താണ് അത്രയും ഭഗവാനോടായിട്ട് അത്രയും സ്നേഹം വന്നു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എന്ത് കാര്യം ത്യജിക്കാൻ വളരെ സിമ്പിൾ ആയിരിക്കും എന്നാ പറയുന്നത്. ഭൗതികമായ സകല ഐശ്വര്യങ്ങൾ അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. കാരണം ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ, അതിന് നമ്മൾ പറയാറുണ്ട്, ശരിക്കും ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് കിട്ടാത്ത സുഖ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാതും ഭാഗ്യദേവ ലാസ്റ്റ് കെണിയാ, എല്ലാതും എടുത്ത് നമുക്ക് തരാൻ തുടങ്ങും. മനസ്സിലായി? അപ്പൊ അതാണ് പറഞ്ഞത് ഭാഗ്യദേവത എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. കാരണം ലാസ്റ്റ് പരീക്ഷണമാണത്, എല്ലാതും തരാൻ വേണ്ടിയിട്ടുള്ളത്. അതും കൂടെ പാസ്സാവണം. അപ്പൊ അതിന് ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈകൊണ്ടില്ല. ഭരതന്റെ ഈ മനോഭാവത്തെ സുഖദേവ് ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഭഗവാൻ മധുസൂദനന്റെ കൃഷ്ണന്റെ സർവശാരീയ രൂപത്തിൽ ആകൃഷ്ടരായവർ ആരും പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണമോ? സുഖദേവ് ഗോസ്വാമി ഭാഗവതത്തില് പറഞ്ഞു തരാണ്. കാരണം ഭഗവാനിൽ ആകൃഷ്ടരായവർ എന്ന് പറയുന്നത്, കാരണം ആ പ്രേമഭക്തിയിലേക്ക് കടന്നവർ, അവര് ഋഷിമാര് പോലും ആഗ്രഹിക്കുന്ന, ഋഷിമാര് ആത്മീയ ജ്ഞാനം തേടുന്ന വ്യക്തികളാണ്. അപ്പൊ അവര് മുക്തിപദത്തിലേക്ക് കടക്കും. അപ്പൊ മുക്തിപദം പോലും നിസ്സാരമായി തള്ളിക്കളയുന്നു, പിന്നെ എല്ലേ ഭൗതിക സമൃദ്ധി എന്നാ പറയുന്നത്. അപ്പൊ ആത്മീയതയുള്ള ടോപ്പ് ലെവലായിട്ടുള്ള മുക്തി തന്നെ ആർക്ക് തള്ളിക്കളയും? ആ ഭക്തൻ തള്ളിക്കളയും എന്ന് പറയുന്നത്. അളവാണ് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ രൂപം തന്നെ അതൊന്നല്ല. ഭഗവാൻ മുകുന്ദൻ എന്ന് പറഞ്ഞാലും നമുക്കറിയാം ഭഗവാന്റെ രൂപം എന്നാണ് എല്ലാവരും ആകർഷിക്കുന്നതാണ് അല്ലെ? നമ്മൾ സിമ്പിളായിട്ട് അറിയാം. നമ്മൾ എന്തുകൊണ്ട് ഭഗവാനെ സിമ്പിളായിട്ട് ഭഗവാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ മറ്റുള്ള ദേവതകളിലും ഭഗവാന്റെ പേര് തന്നെ മുകുന്ദൻ എന്നാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ് ഭഗവാൻ. മറ്റൊരു ദേവതയ്ക്ക് അത് പറ്റില്ല അല്ലെ? മറ്റെല്ലാ ദേവതകളിലും ആയുധങ്ങളുണ്ടാവും. ഭഗവാന്റെ കയ്യിൽ ഒരു ആയുധം അല്ലെ? ഭഗവാൻ ഏത് സമയം ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും ഭഗവാൻ ചിരിക്കും അല്ലെ? ഭഗവാന്റെ ജീവിതം തന്നെ നമുക്ക് അങ്ങനെ കാണിച്ചു തന്നിട്ടുള്ളത്. അതെന്ന് പറഞ്ഞു ആ പ്രേമാണ് ഭഗവാൻ. നമ്മൾ ഭഗവാനെ കാണുമ്പോ പ്രേമരസത്തിലാണ് നമ്മൾ പോണത്, ബാക്കിയുള്ള കാര്യങ്ങളിലല്ല. അതാണ് പോലെ ഋഷിമാർ പോലും ആകുന്ന മുക്തിപദം വരെയാണ് ഋഷിമാർ ആഗ്രഹിക്കുക. അതിന്റെ അപ്പുറത്തേക്കായിരിക്കും ആരാഗ്രഹിക്കുന്നത്? ഭക്തൻ ആഗ്രഹിക്കുന്നു. ഭക്തൻ ആഗ്രഹിക്കല്ല, ഭക്തൻ അതേ സന്തോഷമുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഭക്തൻ കടക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ സമാനമായ ഒരു പ്രസ്താവന വൃദ്ധാസുരൻ നടത്തുന്നുണ്ട്. ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് വരാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെ അധിപതിയാക്കി എന്ന് വരാം. ഇതേപോലെ തന്നെ ഭാഗവതത്തിൽ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കാണാം. ഭക്തിക്ക് ഊന്നൽ കൊടുക്കുന്ന
പല ശ്ലോകങ്ങളും നമുക്ക് ഭാഗവതത്തിൽ കാണാം. അപ്പൊ വൃദ്ധാസുരന്റെ കഥ പറയാണ്. അപ്പൊ വൃദ്ധാസുരൻ പറയുന്നതാണ് ഭക്തി സേവനം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് പറയാം. അപ്പൊ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ളതാണ് ധ്രുവലോകം, അല്ലെ, ധ്രുവന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ഉയർന്ന തലം തന്നെയാണ്, ആ തലത്തിലേക്ക് എന്നെ ഉയർത്തി എന്ന് വരാം. അതും ഭൗതികത തന്നെയാണ്. അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെ അധിപതിയാക്കി എന്ന് വരാം. എല്ലാ ഭൗതികമായിട്ട് ഏറ്റവും ഉന്നത പദവിയിൽ എന്നെ ആക്കിയെന്ന് വരാം. എന്നാൽ എനിക്കത് വേണ്ട, യോഗസിദ്ധികൾ വേണ്ട, ആത്മവിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങയുമായുള്ള സമ്പർക്കവും അനുസരവും സർവശായുമായ സേവനം അങ്ങക്ക് ചെയ്യാനുള്ള അവസരമേ എനിക്ക് വേണ്ടൂ, വേറൊന്നും ആഗ്രഹിക്കുന്നില്ല. അതൊരു ഒറ്റ ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയില്ല? അത് അറിയാം, ഗോപികന്മാരെ തലവേദനയുടെ കാര്യം പറഞ്ഞില്ലേ? ആർക്കാണ് ഭാവഭക്തി ഉള്ളത്? അത് ആരാണ് തലവേദന മാറ്റാൻ തരാൻ? പാലിന്റെ അടിയിലുള്ള പാദത്തിലുള്ള പൊടി തരാൻ ഗോപികമാരാണ് കൊടുക്കുക. ആ ഭഗവാന് കൊടുക്കാൻ നമ്മുടെ കാലിന്റെ അടിയിൽ നമുക്ക് പാപം വരില്ല ഈശോ, അപ്പൊ ആരും കൊടുക്കാൻ തയ്യാറാവില്ല. അപ്പൊ ഗോപികമാരാണ് കൊടുക്കുക അത് പാദത്തിന്. ഞങ്ങൾക്ക് പാപം വന്നാലും വേണ്ടില്ല, എന്റെ ഭഗവാന്റെ തലവേദന മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോപികമാരുടെ ആ അത്ര നിഷ്കളങ്കമായ ഭക്തിഭാവം, പ്രേമം, പ്രേമം അതാണ് പറഞ്ഞത്, അതാണ് ആഗ്രഹിക്കുന്നത്. ഭക്തന്മാര് മുഴുവനും ആ ഗോപികമാരുടെ അവസ്ഥയിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. വേറൊന്നും അവരെ ആഗ്രഹിക്കുന്നില്ല. അവരെന്താണ് ആത്മവിമോചനമോ അല്ലെങ്കിൽ എന്താണ് യോഗസിദ്ധികളോ ഇതൊന്നും ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല എന്നാ പറഞ്ഞു. അത്തരം ഉന്നതമാണ് പ്രേമഭക്തി എന്ന് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. മഹാദേവൻ സതീദേവിയോട് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ശിവൻ ശ്രീദേവിയോട് സതീദേവിയോട് പറയുന്ന വാക്കുകൾ ഈ പ്രസ്താവത്തിൽ ഒന്നും കൂടി ഉറപ്പിക്കുന്നുണ്ട്. അപ്പൊ മഹാദേവൻ ഭഗവാന്റെ ഭക്തനാണ്, അല്ലെ? അപ്പൊ ഭക്തൻ പറയാണ്, സതീദേവിനോട് പറഞ്ഞു കൊടുക്കാണ്, പ്രിയ നാരായണൻ കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാൽ അവർക്ക് ഭൗതിക മാലിന്യങ്ങളും നിത്യമുക്തി ലഭിച്ചാലും അതെല്ലാം നരക സമാനമായ ജീവിതാവസ്ഥയിൽ ചവിട്ടി താഴ്ത്തപ്പെട്ടാലും. അതാണ് ഇപ്പൊ പറഞ്ഞ ഗോപികമാരുടെ അവസ്ഥ നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ഇത് തന്നെയാണ് അതിലും പറയുന്നത്, ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. അവിടെയാണ് ഇമ്പോർട്ടൻസ് പോയിന്റ്. എല്ലാതും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം നമ്മളിൽ വരും. എന്ത് തന്നെയാലും എന്റെ ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം, അത് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നരകത്തിലോ സ്വർഗത്തിലോ എന്നുള്ള നമുക്ക് ഭാവമില്ല. അതാ പറയണത്. അതിന് നരക സമാനമായ ജീവിതത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയാലും, പ്രഹ്ലാദ് മഹാരാജിന്റെ ഒരൊറ്റ കൂടുതൽ നമ്മൾ കഥകളിക്കൊന്നും വേണ്ട. പ്രഹ്ലാദ് മഹാരാജ് കടലിലിരുന്ന് തീയിലിരുന്ന് എവിടെ ഇട്ടാലും നോ ആക്ഷൻ, നോ ഇഷ്യൂ. അതാണ് ആ അവസ്ഥയായിരിക്കും എപ്പോഴും ആർക്ക് നമ്മള് ഭക്തനുണ്ടാവാം. ഭക്തല്ലേ, നമ്മള് ഈശാവാസ്യോപനിഷത്തിലെ 6-ാം മന്ത്രത്തില് ഒരു ഭക്തൻ എന്ന് പറയുന്നതിന്റെ ശരിക്കും ലൈൻ ബൈ ലൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരെയും ഒരേപോലെയൊക്കെ കാണാൻ പറ്റണം. അതിന് ഉത്തമ ലെവലിലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. ആ ലെവലിലേക്ക് എത്തുമ്പോഴോ നമുക്ക് എന്താണ് ഭക്തി സ്റ്റാർട്ടാവുള്ളൂ. അപ്പൊ പ്രിയ നാരായണൻ കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. അത് പറഞ്ഞു നമ്മള്. എന്തിനേറെ ഏത് പരിസ്ഥിതിയിൽ അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അവർക്ക് ഭൗതിക ലോകത്തിൽ ഏത് പരിസ്ഥിതിയും സമാനമാണ്. അതിന് ഭൗതികമായിട്ടുള്ള ബന്ധം കട്ടായി അവരാണ്. അപ്പൊ എന്താണ്, അവർക്ക് ശരീരമായിട്ടുള്ള ബന്ധമില്ല. അപ്പൊ പിന്നെ ശരീരത്തിന് എന്ത് ചെയ്താലും അവർക്കൊരു പ്രശ്നമില്ല. ആ അവസ്ഥയാണ്. അതാണ് പ്രഹ്ലാദന്മാർ ഏത് മെയിൻ ആയിട്ടുള്ള എല്ലാ നമ്മളെ ഭക്തന്മാരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. അതിനായ ആരുദാഹരണമാണ് വിട്ടോല്ല, ദുർവാസാവ് അംബരീഷ് മഹാരാജനെ ശപിക്കാൻ വേണ്ടി പോണ ആ കഥ ഓർമ്മയില്ലേ? ഏകാദശി വ്രതം മുറിക്കുന്ന സമയത്തല്ലേ? അറിയാലോ അല്ലേ? എന്താ ഏകാദശി വ്രതം മുറിക്കുന്ന സമയത്തല്ലേ പ്രഭു? വാരണം വീടാൻ വേണ്ടിട്ട് പാരണ വീടുന്ന സമയത്ത് ദുർവാസാവ് മഹർഷി വന്നിട്ട് പറയുന്നു, ഞാനും വന്നിട്ട് പാരണ വീടാന്ന് പറയുന്നു. ആ കഥയല്ലേ? സ്നാനം ചെയ്ത് വരാൻ കുളിക്കാൻ പോയിട്ട് അവര് അവിടെ നിൽക്കുമ്പോ കുറെ നേരം ലേറ്റ് ആയിട്ട് വരും. അവര് കുറെ നേരം ലേറ്റ് ആവും. കാരണം ഇങ്ങോട്ട് പാരണം വിടരുത്
മഹാരാജ് പാരണം വിടരുത്, ലേറ്റ് ആക്കും. ഉം. സ്നാനം ചെയ്യാൻ തീർത്ത് വരുമ്പോ അപ്പൊ ഇവിടെ കുറെ നേരം കാത്തു നിൽക്കും ഈ അംബരീഷ് മഹാരാജ്. അയ്യോ ഇവര് അംബരീഷ് വരുന്നില്ല, മഹാരാജ്. എനിക്ക് പാരണ സമയം കഴിഞ്ഞു പോകുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് കുറെ നേരമായിട്ട് കാണാണ്ടാവുമ്പോ അംബരീഷ് മഹാരാജ് കുറച്ച് ജലം എടുത്തിട്ട് ഭഗവാനെ വിചാരിച്ചിട്ട് പാരണ വിടും. അത് ദുർവാസ മഹർഷിക്ക് മനസ്സിലാവും. അയ്യോ അവര് പാരണ വീട്ടിൽ അവൻ എന്നെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വരുന്നിട്ട് അവര് കേറി വന്നിട്ട് ദേഷ്യത്തോടെ വന്നിട്ട് ദേഷ്യത്തോടെ ജഡേന്ന് എടുത്തിട്ട് കൃത്യ എന്ന് പറഞ്ഞ ഒരു അസുരത്തെ രാക്ഷസിനെ വരുത്തിയിട്ട് അംബരീഷിന്റെ നേരെ വിടും. പക്ഷെ ഒരു ഭക്തന്റെ നേരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് അവന് തന്നെ കിട്ടും എന്നുള്ളത് ദുർവാസാവിന് അറിയില്ലായിരുന്നു. ദുർവാസ മഹർഷിയുടെ വിചാരിച്ചുകൊണ്ടു. പക്ഷെ ആ കൃത്യം നേരെ ദുർവാസാവിന്റെ പിന്നാലെ ചെന്നത്. അംബരീഷ് മഹാരാജന് ഭഗവാൻ ഒരു ചക്രം കൊടുത്തിരുന്നു എപ്പോഴും രക്ഷയ്ക്കായിട്ട്, ഏകാദശി വ്രതത്തിന്റെ ബലമായിട്ട്. അപ്പൊ ആ ചക്രം പിന്നാലെ വന്ന് പിന്നാലെ ഓടിയപ്പോ ദുർവാസാവ് രക്ഷിക്കാനും മഹാദേവന്റെ അടുത്ത് ചെല്ലും. ആദ്യം ബ്രഹ്മാവിന്റെ അടുത്തേലും ബ്രഹ്മാവ് പറയും ഇത് ചക്രത്തെ രക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. എന്നിട്ട് മഹാദേവന്റെ അടുത്തേലും മഹാദേവനും പറയും എനിക്കും പറ്റും ചക്രത്തെ രക്ഷിക്കാൻ ഒരാളെ പറ്റുള്ളൂ, വിഷ്ണുവിനെ പറ്റുള്ളൂ പറയും. നാരായണന്റെ അടുത്തേക്ക് പൊക്കളൂ. അവസാനം നാരായണന്റെ അടുത്ത് നാരായണൻ പറയും ഞാൻ ഈ ചക്ര അംബരീഷിന് ഓൾറെഡി ദാനം ചെയ്തതാണ്, ഇത് എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല, നേരെ അംബരീഷത്തിന്റെ അടുത്തേക്ക് തന്നെ പൊക്കോളൂ എന്ന് പറയും. അപ്പൊ അംബരീഷ് മഹാരാജന്റെ അടുത്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ വരുമ്പോ അംബരീഷ് മഹാരാജന്റെ അടുത്ത് ഒന്ന് നമസ്കരിച്ച് മാപ്പ് പറയുമ്പോഴാണ് ആ ചക്രം പിൻവലിഞ്ഞ് ദുർവാസാവ് മഹർഷി അപ്പോഴാണ് അംബരീഷ് മഹാരാജന് മഹത്വം മനസ്സിലാക്കുന്നത്. ഏകാദശി വ്രതത്തിന്റെ ഭഗവാനെ ഭജിച്ചാലുള്ള. ഹരേ കൃഷ്ണ. അത് തന്നെ. അപ്പൊ അത് തന്നെയാണ്. പക്ഷെ അതായത് എന്താ പറയാ ഓൺ ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓൺ ചെയ്യാം കേട്ടോ. ഹരേഷ്ണ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരും ഓൺ ചെയ്യാം. ഞാൻ കമ്പൽസറി പറയാറില്ല. കാരണം നമ്മൾ കഥകൾ കേൾക്കുമ്പോ ആ വ്യക്തിനൂടെ കാണുമ്പോൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ് ഭഗവാനെ കാണുമ്പോഴല്ലേ നമുക്ക് കുറച്ചും കൂടെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് മനുഷ്യമാതാജി ഒന്ന് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഡിസ്കഷൻ ലിങ്കിലും വരുമ്പോൾ ഇന്ററാക്ഷൻ വരുമ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. കാരണം വീട്ടിലത്തെ കാര്യം നമുക്കറിയില്ല. ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്തൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ കയ്യിലും കൂടെയല്ല. അതാണ് ഭക്തന്റെ പ്രത്യേകത. അതാണ് പറഞ്ഞ ഭഗവാൻ അംബരീഷ് മഹാരാജാവിനോട് പറഞ്ഞത് ദുർവാസാവിനോട് പറയാൻ എന്റെ കയ്യിലല്ല. കാരണം ഭക്തന്റെ കയ്യിലാണ് ഭഗവാൻ. ആ അവസ്ഥയിലേക്ക് മാറും. അതാണ് നിന്റെ ഹൃദയത്തിലാണ് ഞാൻ. അതാണ് നമ്മൾ എപ്പോഴും പറയാം. ഭക്തന് പറയുമ്പോ ദാസാനു ദാസൻ. ഭക്തന്റെ ദാസനാവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടതെന്ന് പറയുന്നത്. പ്രഹ്ലാദ് പറയുന്നു ശ്രീമദ് ഭാഗവതത്തിലെ സന്ദർഭവും ശ്രദ്ധേയമാണ്. പ്രഹ്ലാദ് മഹാരാജന്റെ കഥ പറയാം. നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഒന്നും നേടാനില്ല. ആരോടാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആരോടാണ് പറഞ്ഞ? നാസ്തികരോട് പറഞ്ഞു കൊടുക്കാണ്. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പിറകെ പോകുന്നു? ആത്മീയമായ വിമോചനമോ ഭൗതികമായ ബന്ധനത്തിൽ നിന്നുള്ള മോചനം കൊണ്ടോ പിന്നെന്ത് നേടാൻ? സദാ തിരുനാമം ഒരുവടിയും തൊന്തിരുവടിയെ പാതാരെന്തെങ്കിലും സുഖ ആസ്വദിക്കാനും ഈ പറഞ്ഞ ഇതിന്റെ ഒന്നിന്റെയും ആവശ്യമില്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജൻ അപ്പൊ ഉന്നതമായ ഭക്തന്മാരെ പറ്റി നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഭരത മഹാരാജാവിന്റെ പറഞ്ഞു തന്നു. ഇപ്പൊ പറഞ്ഞു തരുന്ന പ്രഹ്ലാദ് മഹാരാജാണ്. ഭഗവാന്റെ പാതാരന്തെങ്ങളിലെ സുധ ആസ്വദിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ഭൗതികമായിട്ടുള്ള യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതാണ് പ്രത്യേകം. നമ്മൾ കുമാരന്മാരും അത് തന്നെയാണ് സംഭവിച്ചത്. 4 കുമാരന്മാരും അവര് ഞാനും കിട്ടി. പക്ഷെ എന്റെ ഭഗവാന്റെ പാതാരങ്ങൾ അർപ്പിച്ച പൂവില്ല സുധ അല്ലെ ഇത് കിട്ടിയോടുകൂടി അവരെന്താണ് ശരിക്കും ഭക്തന്മാരായി മാറാണ്. അതാണ് ഭഗവാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അവര് അത് ആരോട് പറഞ്ഞു കൊടുക്കാണ്? സുഹൃത്തുക്കളോട്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നാസ്തികരാണ് അല്ലെ, അസുരന്മാരാണ്. അസുരന്മാരോട് അടക്കം അതിന് പറഞ്ഞത് ഉന്നത ലെവലിലുള്ള ഭക്തന്മാർക്ക് എന്ത് പറയും, അവർക്ക് അതിനുള്ള കഴിവുണ്ട് അത് പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ചെന്ന് നാസ്തികരോട് പറഞ്ഞു കൊടുത്താൽ എന്താ സംഭവിക്കുക? നമ്മൾ ചെന്നിട്ട് ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ അടുത്ത് നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവര് നമുക്ക് വട്ടാന്ന് പറയും. അല്ലേ? അതാണ് സംഭവം. കാരണം അവരെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളേണ്ട അവസ്ഥയിൽ അവർ എത്തിയിട്ടില്ല. അത് കാരണം കൊണ്ട് അതാണ് പറഞ്ഞത്, നമ്മൾ ഭക്തന്മാരെ സംഘമാണ്.
നമ്മൾ ഭക്തന്മാർക്ക് ഇപ്പൊ നമുക്ക് പല കാര്യങ്ങൾ അറിയില്ല, ശരി, നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ ഭഗവത പഠിക്കണം അല്ലെ, നമുക്ക് ആഗ്രഹമാണ് അല്ലെ, നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ അറിയണം, നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ആഗ്രഹമില്ലാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ലെവലില് കനിഷ്ക ലെവലുള്ള ഭക്തന്മാരായിട്ടില്ല. നമ്മൾ കനിഷ്ക ലെവലിലാണ്. ഉത്തമാധികാരികൾക്കൊക്കെ പറ്റും, ഉത്തമാധികാരിയൊക്കെ പെട്ടെന്ന് മാറ്റും, അവർക്ക് അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ട്. അതിലേക്ക് ഞാൻ പോണില്ല. ഇപ്പൊ ദുർവാസാവിനോട് ഇതിൽ തന്നെയാണ് അത് വരുന്നുണ്ട്. ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നു, ഭാഗവതത്തിൽ തന്നെ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാർ. അതുകൊണ്ട് 5 തരം മുക്തി പോലും ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ദുർവാസാവിനോട് നേരിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ഒരു ഭക്തനും അതേപോലെ തന്നെ സാധാരണ ഋഷി അല്ലെങ്കിൽ മുനി ഇവരെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു കൊടുക്കാണ്. എന്നോട് ആഗ്രഹമുള്ളവര് ഒരിക്കലും ഈ 5 തരം മുക്തി പോലും ആഗ്രഹിക്കില്ല എന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠിച്ചാണ് ഈ 5 തരം മുക്തികൾ അല്ലെ. ഏതൊക്കെയാണ്? സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സാഷ്ട്യം. ഈ 5 തരം മുക്തികൾ എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാനോട് അടുത്ത് കഴിഞ്ഞു, തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു, പക്ഷെ അതുപോലും ആഗ്രഹിക്കില്ല എന്ന് പറയുന്ന ഭക്തൻ. കാരണം ഇതിന്റെ ഭഗവാൻ അവരെ ചിന്താഗതി ഒന്നുള്ളൂ, ഏത് സമയത്തും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യണം. ആ പ്രേമത്തിന്റെ അൾട്ടിമേറ്റ് ഗോപികന്മാരെ അവസ്ഥ, ആ അവസ്ഥയാണ് ഒരു ഭക്തൻ ഏത് സമയം ആഗ്രഹിക്കുക എന്ന് പറയുന്നത്. കാളിയൻ, ഇനി ഇതൊക്കെ ഇങ്ങനെ പറയാണ്. അതായത് ഓരോ ഉദാഹരണങ്ങൾ, ഒരു വലിയ വലിയ ഭക്തന്മാരെ പറ്റി എന്ന് പറഞ്ഞ മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറയുന്നതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. അപ്പൊ അതിൽ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥിക്കുന്നുണ്ട്, നാഗപത്നിമാരായ കാളിയന്റെ ഭാര്യമാർ, അതും ഭാഗവതത്തിൽ തന്നെ വരുന്നതാണ്. സമാനമായ ആശയം തന്നെയാണ് പ്രകടമാക്കുന്നത്. നാഗപത്നിമാർ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാതാരബന്ധങ്ങളിൽ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുകൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്ത രഹസ്യമായ യോഗസിദ്ധികളോ ബൗദ്ധ്യസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനം പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റൊരിതിൽ പറഞ്ഞാൽ ആ പാദപാംസുകൾ അണിയുന്നവന്റെ മറ്റു സിദ്ധിയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പൊ ഭാര്യമാര്, അതായത് കാളിയന്റെ ഭാര്യമാരും ഇത് തന്നെയാണ് പറഞ്ഞത്. ഭഗവാന്റെ പാദങ്ങൾ അത് അണിയുന്നവർക്ക് മറ്റ് സിദ്ധികൾ എന്തുണ്ടെങ്കിലും അതൊക്കെ തൃണം പോലെ അവര് കണക്കാക്കുന്നു. അത്രയാണ് ഭഗവാന്റെ പാദത്തിന്റെ വില എന്ന് പറയുന്നത്. ഗംഗാ നദി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? നമ്മളെ പാപം ഗംഗയിൽ മുങ്ങിക്കഴിഞ്ഞ് പാപം പോകുന്നു അറിയില്ലേ അല്ലേ? സാധാരണ നമ്മൾ പറയണതല്ലേ. അപ്പൊ ഗംഗയുടെ പാപം ആരാണ് കളയുന്നത്? ഭഗവാൻ. നമ്മളെ പാപം ഗംഗ വലിച്ചെടുക്കും, ഭഗവാൻ അല്ലേ? ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് അതന്നെ. അപ്പൊ അതാണ് അതിന്റെ കണക്ഷൻ വരുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാന്റെ പാദങ്ങളിൽ എന്ത് ടച്ചായോ അത് അത്രയും പരിശുദ്ധമായി മാറിക്കഴിഞ്ഞു. അതാണ് ഇതിൽ പറഞ്ഞത്. അതേപോലെ തന്നെ ഭഗവാൻ കാലുകൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കുന്നു? മഹാബലി. പിന്നെ അടുത്തത് ഗംഗ, സ്ലൈഡ് അല്ലേ? കാളിയനുണ്ട്, മഹാബലിയുണ്ട്, ഗരുഡനുമില്ലേ? അതുണ്ടോ? ഗരുഡൻ. ഞാൻ അതുണ്ട്, വേറെ ഉണ്ട്, ഗരുഡനുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഭഗവാന്റെ ഏത് ടച്ച് ചെയ്താലും ഒരു അനുഗ്രഹമാണ് അത്. അല്ലാണ്ട് അത് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. ശ്രുതികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ വേദങ്ങളുടെ മൂർത്തി രൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭാഗവും എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമാണ്. അങ്ങേ ഇവിടെ ഭഗവാൻ, അത് ശരി, എന്തോ വ്യത്യാസമുണ്ട്. ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായി തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. പ്രത്യക്ഷമായത് തന്നെ ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയാചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹ്യ സുഖാനുഭൂതികൾക്കെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുത സേവനത്തിൽ മാത്രം നിരതരായിട്ടുള്ള ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി കരുതുന്നു. ഇതേപോലെ തന്നെ അതായത് ഭാഗവതത്തിൽ പറയുന്നു, അത് 10-ാം സ്കന്ധത്തിൽ 87-ാം അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകത്തിലും പറയുന്നതും ഇത് തന്നെയാണ്. വേദങ്ങളുടെ മൂർത്തിരൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ജനറലായിട്ട് പറയുമ്പോൾ വേദങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു ബുക്ക് എന്നുള്ള രീതിയിലല്ല നമ്മൾ അതിനെ കണക്കൂട്ടാം. അതും ദേവതകൾ തന്നെയാണ്. ഭഗവാന്റെ വൈകുണ്ഠത്തിലെ
സഭാമണ്ഡലത്തിലുള്ള ദേവതകളാണ് ശരിക്കും വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മൂർത്തി രൂപമായിട്ടുള്ള ശ്രുതികൾ അവരും ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമ്മൾ എന്താണ് ഭഗവാന്റെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ ഒരു ദേവത സങ്കല്പം തന്നെയാണ്. നമ്മൾ മൃദംഗം കൊട്ടും അല്ലെ, മൃഗത്തിനെ നമ്മൾ തൊട്ടിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യല്ലേ, നമ്മൾ ചെലമ്പടിക്കും അല്ലെ, അതൊക്കെ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ഭഗവാന്റെ സന്തത സഹചാരികൾ തന്നെയാണ്. അത് പറഞ്ഞപ്പോഴാണ് നമ്മള് മണി ആ കഥ ഓർമ്മയുണ്ടോ? അതായത് ഏതിലാണത്? കഥയുടെ പേര് എന്താ? അതായത് ഭഗവാന്റെ രൂപേതാണ് ദാമോദര ലീലയില് ചെലങ്ക ശബ്ദിക്കുന്നത് കേട്ടിട്ടില്ല? അത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ചെലങ്ക? അത് എന്താണ് കണ്ണു കാണാത്ത മഹർഷി? അല്ല ചെലങ്ക അതായത് അത് പാദസരാണ് അല്ലെ കഥ? അതന്നെ പാദസരത്തിന്റെ കഥ ഓർമ്മയുണ്ടോ? ആ പാദസര രാധാറാണിയുടെ പാദസരം കാണാണ്ടായിട്ട് വൃന്ദാവനത്തിൽ അതല്ല ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാ എല്ലാ കാര്യങ്ങൾക്കും ശരിക്കും പറഞ്ഞ ഒരു ജീവനുള്ള പോലെ തന്നെയാണ്. നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമ്മളിപ്പോ മൃദംഗം അത് ഭഗവാന്റെ പാർശ്വാദർവാരിയാണ്, അത് ഭഗവാന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അവരും, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാതും ഉണ്ടോ അത് ഭഗവാന്റെ ഒരു ദേവത സങ്കല്പത്തിലേക്ക്, ഭഗവാന്റെ തന്നെ താഴത്തുള്ള ദേവതകളായിട്ടാണ് വരുന്നത്. അപ്പൊ വേദങ്ങൾ എന്ന് പറഞ്ഞത് ദേവത സങ്കല്പത്തിലേക്കാണ് അത് പോണത്. അതാണ് ഇതിൽ പറഞ്ഞ വേദങ്ങളുടെ മൂർത്തി രൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതിനൊരു ദേവത സങ്കല്പം ഉണ്ട്. അപ്പൊ ആ സഭാമണ്ഡലം ഭഗവാന്റെ വൈകുണ്ഠത്തിലെ സഭാമണ്ഡലം ഉണ്ടല്ലോ, ഇങ്ങനെ 7 ലെയേഴ്സ് ഉണ്ടെന്നാ പറയുന്നത്. അതില് അങ്ങനെ ഓരോ ലെയറിലും ഓരോ, ഇപ്പൊ നമ്മൾ ജയവിജയന്മാര് കേട്ടിട്ടില്ലേ? ജയവിജയന്മാരെന്ന് പറഞ്ഞത് പറയില്ല, ഒരു കാവൽക്കാരനല്ല അവര്, ജയവിജയന്മാർ കാവൽക്കാരൻ, അത് കാവൽക്കാരൻ. അങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങനെ 5-6 ലെയർ ഉണ്ട്. നമ്മളിപ്പോ ഒരു വലിയൊരു സ്ഥലത്ത് പോകുമ്പോഴൊന്നും ആദ്യം സെക്യൂരിറ്റിക്കാരുണ്ടാവും, പിന്നെ വേറെ അടുത്ത സെക്യൂരിറ്റിക്കാരുണ്ടാവും, പിന്നെ അടുത്ത സെക്യൂരിറ്റിക്കാരുണ്ടാവും അല്ലെ, എന്നിട്ട് പറയാം പല ലെയറിനും ശരിക്കും പറഞ്ഞു. മധുരയിലും രാമേശ്വരത്തൊക്കെ 4 കവാടല്ലേ ഭഗവാന്റെ ഉള്ളിലേക്ക് കടക്കണേ? 4 കവാടം. 4 കവാടത്തില് 4 ജൈവിജന്മാരെ പോലെ 4 കാവക്കാർ, ഓരോ കവാടത്തിലും 2 കവാൽക്കാര്. അതുപോലെ തന്നെ അവർക്കൊക്കെ പേരുകളുണ്ട്. ജയവിജയന്മാരെയാണ് നമുക്ക് കൂടുതൽ അറിയുന്നത്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ എന്താണ്, ഇവർക്കൊക്കെ ഒരു ആത്മീയ ബോധമുണ്ട്. അതായത് നമ്മൾ കാണുന്നത് അതാണ് ഭഗവാന്റെ മയിൽപ്പീലിക്കായാലും അതൊരു ആത്മീയ ബോധമുണ്ട്. ഭഗവാന്റെ അതാണ് മയിൽപ്പീലിയായിട്ട്, ഭഗവാന്റെ അവിടെയുള്ള മയിൽപ്പീലി ആയിട്ടും ഒരു ഭക്തൻ ആഗ്രഹിക്കും ഭഗവാന്റെ സേവനം. അതാണ് സാന്തരസം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഓടക്കുഴൽ ആഗ്രഹിക്കുകയാണ്, മനസ്സിലായ? അതാണ് ഭക്തിര തലത്തിൽ. അതാണ് നമുക്കിത് ഭൗതികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഭൗതികതയിൽ നമ്മൾ മനുഷ്യനായി മാത്രമേ നമുക്ക് ബുദ്ധിബോധം ഉള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ആത്മീയ തലത്തില് എന്ന് ഭഗവാന്റെ ഓടക്കുഴലിനും അതിൻ്റെതായ ആത്മീയ ബോധം ഉണ്ടാവും. അപ്പൊ പറഞ്ഞു വന്നത് നമ്മൾ പറഞ്ഞ കഥ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതായത് ഭഗവാന്റെ ആത്മീയ ബോധം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഇപ്പൊ വേദങ്ങൾ എന്ന് പറഞ്ഞ ബുക്ക് എന്നുള്ള ചിന്താഗതിയാണ്. അങ്ങനെയല്ല, അതും ആത്മീയ ബോധമുള്ള വസ്തുക്കൾ തന്നെയാണ്. 2 അതിന് ഉദാഹരണം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ദാമോദര ലീലയില് ഭഗവാൻ വെണ്ണ കട്ടെടുക്കണല്ല, അപ്പൊ വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കണം. വെണ്ണ കഴിക്കാൻ നേരത്ത് എല്ലാവരോടും കുരങ്ങന്മാരൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാണ് ചുറ്റും അല്ലെ, എല്ലാവരും സൈലന്റ് ആയിട്ട് നിർത്തി, ആരും സംസാരിക്കാത്ത കൂട്ടുകാരന്മാരോടൊക്കെ പറഞ്ഞ് ഞാൻ എടുക്കാൻ പോണ ആരും ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ എടുക്കുന്ന സമയത്ത് അതന്നെ മണി അടിക്കുന്ന കഥ, മനസ്സിലായേ? മണിക്ക് ആ സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത് ആ അവസ്ഥ. അതാണ് പറഞ്ഞത് അതിനൊക്കെ ആത്മീയ ബോധമുണ്ട് എന്ന് പറയുന്നതിന്റെ കാരണം. അത് ഒരു ഗോപികയുടെ വീട്ടില് വെണ്ണ വെച്ചിരിക്കുമ്പോ വെണ്ണ എടുക്കാതിരിക്കാൻ വേണ്ടി ആ ഗോപിക കടത്തിന്റെ അടുത്ത് കുറെ മണി കെട്ടി വെച്ചു. എടുത്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് ശബ്ദം കേൾക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്ത് ചെയ്തു, ഭഗവാൻ ചെന്നപ്പോ, ഭഗവാൻ കൂട്ടുകാരൻ ചെന്നപ്പോ ഭഗവാനെ പറഞ്ഞു, ഒറ്റ എല്ലാവരോടും ശബ്ദിക്കരുത് എന്ന് പറഞ്ഞു, എല്ലാ മണികളും. അത് കഴിഞ്ഞപ്പോ ആരും ശബ്ദിക്കാതായിരുന്നു മണി ശബ്ദിക്കാതെ. അത് കഴിഞ്ഞപ്പോ
കുറച്ചു നേരം കഴിഞ്ഞപ്പോ എല്ലാ കൂട്ടുകാരന്മാരും വന്നു. ഗോപിക ശബ്ദം വരില്ലോ എന്ന് വിചാരിച്ച് ഗോപികമാര് പുറത്തേക്ക് പോയി. പക്ഷെ ഭഗവാനും കൂട്ടുകാരും അകത്ത് കടന്നിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത് ഭഗവാൻ എല്ലാവരും വിളിച്ച് വെണ്ണയൊക്കെ എടുത്ത് ഉറിയുന്നു. വെണ്ണ ശബ്ദിക്കരുത് പറഞ്ഞല്ലോ. അപ്പൊ മണി ശബ്ദിക്കണില്ല. എല്ലാ കൂട്ടുകാരന്മാർക്കും കൊടുത്ത് അവസാനം ഭഗവാൻ കഴിക്കാൻ തുടങ്ങിയപ്പോ കണ്ടപ്പോ മണി ഒരൊറ്റ അടിച്ചു. കാരണം ഭോജനം ചെയ്യുമ്പോ മണി അടിക്കണം എന്നല്ലേ പറഞ്ഞിരിക്കണം. ഭഗവാന് പ്രസാദം വെക്കുമ്പോ മണി അടിക്കണം. എന്തുകൊണ്ടാണ് മണി അടിച്ചേ ചോദിച്ചപ്പോ ഭഗവാനല്ലേ എനിക്ക് അനുവാദം തന്നത്, എനിക്ക് ഭഗവാൻ അപ്പൊ മണി അടിക്കുന്നത് ഭഗവാൻ തന്നെയല്ലേ എനിക്ക് അനുവാദം തന്നത്. ഭഗവാൻ ഭോജനം ചെയ്യുമ്പോ എനിക്ക് മണി അടിക്കണം, അതുകൊണ്ട് ഞാൻ അടിച്ചു. അതാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെ ഇതിൽ പറഞ്ഞത് എന്താണ്, മൂർത്തികൾ അല്ലെ. നമ്മളിപ്പോ ഇതിൽ പറഞ്ഞത് എന്താണ്, ഭാഗവതത്തിൽ വേദങ്ങളുടെ മൂർത്തി രൂപമായ ശ്രുതികൾ, മനസ്സിലായി. അപ്പൊ വേദങ്ങൾ നമ്മളപ്പ എല്ലാത്തിനും ഒരു ആത്മീയ ബോധമുണ്ട്. അതാണ് നമ്മളിപ്പോ മണിയുടെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മണിക്കും ആത്മീയ ബോധമുണ്ട്. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമുള്ള, അങ്ങനെയല്ല. ആത്മീയ ലോകത്തിന് എല്ലാത്തിനും ആത്മീയ ബോധമുണ്ട്. അവിടെയുള്ള ഏത് പുൽക്കൊടിയിലായാലും എല്ലാത്തിനും അതിൻ്റെതായ ആത്മീയ ബോധമുണ്ട്. അങ്ങനെയാണ് അവിടെ സേവനങ്ങൾ നടക്കുന്നത്. അതാണ് അവിടെ ഒരു പുൽക്കൊടിയായെങ്കിലും ഞാൻ ജനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരുടെയും സ്വത്വത്തെയും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ആത്മീയജ്ഞാനം ഓരോരുത്തരുടെ സ്വത്വത്തെയും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ്, അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതുമല്ല. അത് നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ ജനറൽ ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ബ്രഹ്മമാണ് അല്ലെ. നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ള ഭഗവാന്റെ ശക്തിയെന്ന്. അപ്പൊ അത് ബ്രഹ്മമാണ്. നമ്മളെ പഞ്ചഭൂതം കൊണ്ടാണ്. പഞ്ചഭൂതം എവിടെ നിന്ന് വന്നിട്ടുള്ളത്? അത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എവിടെ നിന്ന് വന്നിട്ടുള്ള ഭഗവാനിൽ നിന്ന്. നമ്മളെവിടെ നിന്ന് വന്നിട്ടുള്ള ജീവാത്മാവ്, അത് എവിടെ നിന്ന് വന്നിട്ടുള്ള ഭഗവാനിൽ നിന്ന്. അപ്പൊ ഇതൊക്കെ ചുറ്റിക്കഴിഞ്ഞൊക്കെ ബ്രഹ്മമാണ്. ബ്രഹ്മജ്ഞാനം, ഭഗവാനെ പറ്റിയിട്ടുള്ള അജ്ഞാനം, അത് നേടാൻ എളുപ്പമല്ല. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷെ അവരാരും തന്നെ ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി നേടിയിട്ടില്ല. ലക്ഷത്തിൽ ഒരുവനായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇങ്ങനെ ശ്രമിക്കുന്ന ലക്ഷത്തിൽ ഒരുവനായിരിക്കും അത് നേടുന്നത് എന്ന് ഭഗവത പറയുന്നുണ്ട് അല്ലെ. കാരണം 1000 ഒരാൾക്ക് മാത്രമേ എന്താണ് ഭക്തി എന്ന് ആഗ്രഹിക്കുള്ളൂ. അതിൽ തന്നെ അത് ആത്മസാക്ഷാത്കാരത്തിൽ എത്തുന്നത് തന്നെ വളരെ അപൂർവമായിരിക്കും. മനുഷ്യാണ സഹസ്രേഷു കച്ചിത്ത സിദ്ധ നമുക്കറിയാം അല്ലെ. കാരണം അത്തരം മനുഷ്യത്തില് ലക്ഷത്തിലല്ല 1000 ഒരാൾക്ക് മാത്രമേ ആഗ്രഹം തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അവരും ഈ കാര്യത്തിൽ പുരോഗതി നേടില്ല. അതാണ് പറഞ്ഞു ബഹുനാം ജന്മനാമെന്ന്. കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് മനസ്സിലാവുന്നത് എവിടെയാണ് ഭഗവാന്റെ ശക്തി എന്ന്. പിന്നെയാണ് അവര് അതിലേക്ക് കടക്കുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് ഭഗവാൻ അറിയാൻ എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവാൻ പറയുന്നു, ഭാഗവതത്തിൽ പറയാണ്, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനം കുറിച്ചും ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയ ബ്രഹ്മപദമോ ഈശ്വരപദമോ സർവലോകപദ്യമോ ഐശ്വര്യപദ്യമോ എന്തിനതി മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇതിലും ഭാഗവതത്തിൽ അതിന് നമ്മളെ ഭാഗവതം വായിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം നിത്യം ഭാഗവത സേവയാ. കാരണം എന്താണ്? ഭാഗവതത്തിലാണ് ഭക്തി നമുക്ക് കറക്റ്റ് പറഞ്ഞു തരുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളിപ്പോ ചെലങ്കയ്ക്ക് ഇപ്പൊ സാധാരണ രീതിയിൽ ഭക്തന്മാർക്കായാലും ചെലങ്ക എങ്ങനെ സംസാരിക്കുക അല്ലെ, അങ്ങനെ നമ്മൾ ചിന്തിക്കുക അല്ലെ. നമ്മൾ ഭക്തി ഉണ്ടെങ്കിലും അതാണ് പറഞ്ഞത്. അത് ഭാഗവതൊക്കെ ഇങ്ങനെ കുറെ വായിച്ചു വരുമ്പോൾ നമ്മൾ അതിലേക്ക് പതുക്കെ മാറും. ഭഗവാൻ നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെലങ്കിക്ക് സംസാരിക്കാൻ പറ്റും, ചുരുക്കി പറഞ്ഞു. പിന്നെ അതിന്റെ മുകളിലത്തെ തലങ്ങളിലേക്ക് നമ്മൾ പോണില്ല. നമ്മൾ ഭഗവാനായിട്ടുള്ള ബന്ധത്തിന് മാത്രം ആഗ്രഹിക്കുക. അപ്പൊ ഭാഗവതത്തിലും ഇത് തന്നെ പറയുന്നത്. അത് ഭാഗവതത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇത് തന്നെയാണ്. കാരണം എന്റെ ചിന്തകളിൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തി പിന്നെ ബ്രഹ്മപദമോ ഇന്ദ്രിയപദമോ സർവലോകപദമോ ഐശ്വര്യപദമോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കില്ല എന്നാ പറയുന്നത്. പിന്നെ ദാമോദരനോടുള്ള പ്രാർത്ഥന ഇപ്പൊ നമ്മ പറഞ്ഞത്. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദര രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാ വൃന്ദാവനത്തിൽ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മ യശോദ കൃഷ്ണന്റെ ഉരുളിൽ കെട്ടിട്ട് ആ രൂപമാണ് ദാമോദര രൂപം. ദാമം എന്ന് പറയുമ്പോൾ എന്തെന്ന്
കയർ അല്ലെ, കയറുകൊണ്ട് ഭഗവാനെ കെട്ടിയിടുന്നതാണ്. അപ്പൊ അതിൽ പറയുന്നത് ഇത് തന്നെയാണ്. അടുത്തത് പത്മപുരാണത്തിന്റെ പോയിന്റ് കൊട്ടിയാണ്. പത്മപുരാണത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇങ്ങനത്തെ വിശദീകരണങ്ങള് പറഞ്ഞിട്ടുള്ളത് പത്മപുരാണത്തിലാണ്. അപ്പൊ പത്മപുരാണത്തിന് അതിനെ പറഞ്ഞത് രൂപഗോസ്വാമി ഓരോ ഗ്രന്ഥങ്ങളും അതിലെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഭക്തിരസാമൃതത്തിന്റെ സിന്ധുവിന്റെ പ്രത്യേകത. ഭക്തിരസാമൃത സിന്ധുവിന്റെ ജനറൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഉപനിഷത്തുകളും പ്രത്യേകിച്ച് പുരാണങ്ങളും ഒക്കെ ഇതിൽ കോട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ ഇതില് പത്മപുരാണത്തിലെ പോയിന്റ് ആണ് പറയുന്നത്. അതിൽ കാർത്തിക മാസത്തിലെ കാര്യങ്ങൾ പറയാണ്. അവിടെ കാർത്തിക മാസത്തില് ദാമോദര രൂപത്തിൽ പ്രാർത്ഥിക്കും. ആര്? പ്രത്യേകിച്ച് വൃന്ദാവനത്തിലുള്ള എല്ലാവരും ഭഗവാൻ ആ സമയത്ത്, അതാണ് നമ്മൾ കാർത്തിക മാസമൊക്കെ ആചരിക്കുന്നത്. നമ്മളതിന് കാർത്തിക മാസം ആചരിക്കുന്നതിന്റെ കാരണം അതാണ്. വൃന്ദാവനത്തിൽ ചിട്ടതാണ്. കാർത്തിക മാസത്തില് ഭഗവാന് ദാമോദരനായിട്ട്, അതിന് പല കാരണങ്ങളുണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. അതിൽ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ രൂപം ചെറിയ കുട്ടിയുടെ രൂപമാണ്, അല്ലെ, നിഷ്കളങ്ക രൂപമാണ്, അല്ലെ. നമുക്കറിയാം ചെറിയ കുട്ടികളോട് എന്ത് ചോദിച്ചാലും അവർ തരും, അല്ലെ. അത് നിഷ്കളങ്ക രൂപത്തിൽ. അപ്പൊ അത് തന്നെയാണ് ഭക്തി. ആ സമയത്ത് ഭഗവാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കണ്ണടച്ചു തരും. എന്ത് കിട്ടിയാലും നമുക്ക് അതിന്റെ ഗുണം കിട്ടും. അതാണ് പ്രത്യേകിച്ച് ആ സമയത്തിനുള്ള. പിന്നെ അതിന്റെ കുറെ കഥകളുണ്ട്. കാർത്തിക മാസത്തിൽ ദാമോദരന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഭഗവാന് അങ്ങ് എല്ലാറ്റിന്റെയും അധിപനാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങൾക്കും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരുടെ തങ്ങളുടെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അത് തന്നെ ആ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഉദാഹരണത്തിന് ശിവൻ രാവണന് ദേവന്മാരുണ്ട്. അവരുടെ തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷേകം അനേകം വരങ്ങൾ നൽകി. അതായത് രാവണന് നമുക്കറിയാം ആരാണ്? ശിവനാണ് വരങ്ങൾ നൽകുന്ന അറിയാം, അല്ലെ. അപ്പൊ ഓരോ ദേവതകളും ഓരോരുത്തർക്ക് ഇഷ്ടത്തിന് കടക്കാം, അവർക്ക് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടും. ബ്രഹ്മാവ് ഹിരണ്യകശിപിന് വരങ്ങൾ നൽകി. അതേസമയം ശിവനും ബ്രഹ്മാവും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം തേടുന്നു. അതായത് ദേവന്മാര് മനുഷ്യർക്ക് അല്ലെങ്കിൽ അസുരന്മാർക്ക് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ വരങ്ങൾ കൊടുക്കും. പക്ഷെ ഇവര് ദേവന്മാരെ ആരെടുത്താണ്? ഭഗവാന്റെ അടുത്താണ് അനുഗ്രഹം നേടുന്നത്. അതാണ് നമ്മളോട് പറഞ്ഞു വരുന്നത്. ഭഗവാന്റെ പൊസിഷൻ വളരെ മുന്നിലാണെന്ന് പറഞ്ഞു തരാണ് ഇതൊക്കെ. അതുകൊണ്ട് കൃഷ്ണനെ സർവാനുഗ്രഹദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. അതാണ് ധ്രുവ മഹാരാജാന്റെ കഥ മാത്രം ആലോചിച്ചാൽ മതി. ഭൗതികമായിട്ടുള്ള ആഗ്രഹം വെച്ചിട്ട് തന്നെയാണ് ധ്രുവ മഹാരാജ എടുത്തത്. ഇപ്പൊ കർദമുനി അല്ലെ, കർദമുനി എന്താ ആഗ്രഹിച്ചത്? ഭഗവാനെ മകനായിട്ട് ലഭിക്കാൻ. അപ്പൊ എന്തായി? ദഹുദിക്ക് അവരെ കപിലമുനിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹം തന്നെ, നല്ലൊരു സൽപുത്രന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പ്രത്യേകത. കാരണം അതാണ് ഭഗവാന്റെ അടുത്ത് നമുക്ക് എന്തും പ്രാർത്ഥിക്കാം, എല്ലാം കിട്ടും നമുക്ക്. അതാണ് സർവാനുഗ്രഹദാതാവ് എന്ന് പറയുന്നത്. കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഭഗവാൻ കൃഷ്ണന് വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ശ്രീ ഭാഗവതത്തിൽ ഉണ്ട്. മഹാജ്ഞാനികളെ, പരമഹംസർക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. കാരണം ഭഗവാൻ എന്താണെന്ന് കുന്തിദേവിക്ക് അറിയാൻ ശരിക്കും. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയെ മഹിമാതിരകതയെ എന്നെ പോലുള്ള താരതമ്യം ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾ എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാൻ കഴിയും? അപ്പൊ കുന്തിദേവി പറയുന്നത് വെച്ചാൽ നമ്മൾ അങ്ങനെയാണ്, വിനയാണ്, അല്ലെ. ഒരു ഭക്തന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് വിനയാണ് പറയുന്നത്. അപ്പൊ വിനയത്തോടുകൂടി പറയണം. കാരണം ഞാനൊരു സാധാരണ സ്ത്രീയാണ്, അല്ലെ. ആ കുടുംബത്തിൽ ഒതുങ്ങി കഴിഞ്ഞ് ജീവിക്കേണ്ട വ്യക്തിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് എങ്ങനെ അങ്ങേ അറിയാൻ കഴിയും? ആ വിനയം. കാരണം കുന്തിദേവിക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ എന്താണ് അത് പറയണം, അത്രയും ഉയർന്ന ലെവലിലാണ് അങ്ങ് എന്ന് പറയാണ്. ജീവമുക്തന്മാരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയത്തരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതാണ് പ്രത്യേകത. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിനയത്തിന് എന്നുള്ള ഭക്തിയിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്നാണ് അതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീ വർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരികളെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് പറയുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാളും ബുദ്ധി കുറവാണ്. അതിന്റെ ഡിബേറ്റിലേക്ക് ഞാൻ കടക്കണില്ല, ഹരീഷ്. അത് അതിന്റെ രീതിയിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഭൗതിക സുഖത്തിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ച് സ്വതന്ത്രരാണ്. ഇവരെ ആത്മരാമന്മാരെന്ന് വിളിക്കുന്നു.
ആത്മരാമന്മാർ എന്ന് പറയുന്ന ആത്മാവിന്റെ ഉള്ളില് രമിക്കുക അല്ലെ, ആനന്ദം കണ്ടെത്തുക. ഇവര് സ്വതന്ത്രരാണ്. ഞാനൊരു ജനറലായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മളിപ്പോ ഈ സത്സംഗത്തിൽ ഏറ്റവും കൂടുതലുള്ള ആരാണ്? സ്ത്രീകൾ, മാതാജിമാരല്ലേ? അതിന്റെ കാരണം എന്തായിരിക്കും? ഹരേഷ്ണ, അതിന്റെ കാരണങ്ങളുണ്ട്. ഗോപികമാരുടെ അംശം. ഗോപികമാരാണല്ലോ ഭഗവാൻ ഏറ്റവും. അതെ, ഓക്കെ. ഗോപികമാര്, പത്നിമാര് ഒക്കെ പത്നിമാര് ഭഗവാനെ സേവിച്ച്. ഓക്കെ, അതിന് കറക്റ്റ് ആൻസേഴ്സ് ഉണ്ട്. 1-2 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കതയായിരിക്കും. അതായത് ഭക്തിയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നിഷ്കളങ്ക ഭാവമാണ് വേണ്ടതെന്ന് പറയുന്നത്. അതിന് 2-3 പോയിന്റ്സ് ഉണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ഞാനിത് പറഞ്ഞപ്പോൾ. നിങ്ങൾ നാളെ നോട്ട് ചെയ്തിട്ടൊന്ന് പറ. ഭാഗവതത്തിൽ തന്നെ അത് പറയുന്നുണ്ട്, പല സ്ഥലത്തും പറഞ്ഞു വരുന്നുണ്ട്. അതിന്റെ കാരണമുണ്ട്. നമ്മൾ എവിടെ പോയാലും നോക്കിക്കഴിഞ്ഞാൽ ഭക്തിയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മാതാജിമാരായിരിക്കും അല്ലേ? അപ്പൊ അതിന്റെ കാരണമുണ്ട്. അതിൽ മെയിൻ ആയിട്ട് വരുന്നത് ഏറ്റവും കൂടുതൽ അബ്സോർവ് ചെയ്യുക, ഭഗവാനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നത് മാതാജിമാരായിരിക്കും എന്നാ പറയുന്നത്. ആ ഭക്തിയുടെ ഉള്ളിൽ നിന്ന് തട്ടി പ്രവർത്തിക്കും. അതല്ലേ വിപ്രപത്നി അനുഗ്രഹം. അവര് ബ്രാഹ്മണരോട് ചോദിച്ചപ്പോ കൊടുത്തില്ലല്ലോ. അതന്നെ ആ കഥ അരേഷണ. അപ്പൊ വിപ്രപത്നിമാരല്ലേ എല്ലാം എടുത്തിട്ട് ഓടിയത് ഭഗവാനെ കാണാനായിട്ട്. അതന്നെ അയ നിഷ്കളങ്ക ഭാവം നിഷ്കളങ്ക ഭാവം, ഭഗവാനെ കാണണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം അവർക്ക് ഉണ്ടാവുള്ളൂ സാധാരണ രീതിയിൽ. അതാണ് പ്രത്യേകിച്ച് മാതാജിമാര് അതിൽ കൂടുതൽ. പിന്നെ 2-3 പോയിന്റ്സ് ഉണ്ട്, ഞാൻ വിട്ടുന്നു പോയി. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ രീതിയിലാണ് കാണേണ്ടത്. അങ്ങനെയുള്ളവർ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുള്ള അന്ത്യമായ അഭിലാഷത്തിൽ കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പോകുമെന്നർത്ഥം. ഭഗവാന്റെ മഹിമാനങ്ങളെയും ലീലാവിലാസങ്ങളെയും ഭൗതിക കാര്യങ്ങളെല്ലാം ഇതിലൂടെ നാം എത്തിച്ചേരുന്ന നിമഗമനം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആത്മരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷപ്പെടുന്നത്. അപ്പൊ ഉള്ളിലേക്ക് മാത്രം ശ്രദ്ധിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തികൾ, അവര് പോലും എന്താണ് സംഭവിക്കുക? ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇത് വിട്ടിട്ട് ഭഗവാന്റെ പിറകെ പോകുന്നു പറഞ്ഞു. അത്രയും ശക്തിയാണ് ഭഗവാന്റെ ലീലകൾ എന്നാ പറയുന്നത്. മുക്തിക്ക് അപ്പുറമുള്ള കൃഷ്ണപ്രേമം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുള്ള മുക്തി വേണ്ടി വ്യഗ്രനല്ല. മുകളിൽ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയിൽ നിന്ന് വ്യക്തം. 5 തരം മുക്തി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യമാണ്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധവുമല്ല. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും മുക്തി വേണം എന്നൊന്നും ചിന്തിക്കില്ല. പക്ഷെ എന്താ പറയണേ, 4 ബാക്കിയുള്ള ഇത് സായുജ്യ മുക്തി ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം എന്താണ്? അത് ചെന്നുകൊണ്ട് ലയിക്കാണ് ഭഗവാനില്. ലയിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വ്യക്തിത്വം നഷ്ടപ്പെടാണ്. വ്യക്തിത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് ഭഗവാനായിട്ടുള്ള ആ പ്രേമം കൈമാറ്റം ചെയ്യാൻ കഴിയില്ല. അത് കാരണം കൊണ്ടാണ് സായുജ്യ മുക്തി ഒരു ഭക്തനും ആഗ്രഹിക്കാത്തത്. പിന്നുള്ള മുക്തിയിൽ എന്താണ്? അതില് സാമീപ്യം, സാരൂപ്യം ഇതൊക്കെ കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? അത് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ശരിക്കും ഉള്ള ഭക്തൻ അതിനേലും മുകളിലാണെന്നാ പറഞ്ഞു തരുന്നത്. ആ വ്യക്തിക്ക് സാരോഗ്യാണെന്ന് അതൊന്നും ചിന്തിക്കില്ല. വേറൊരു ചിന്ത ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതാണ് ശരിക്കും ഒരു പരിശുദ്ധ ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. മുക്തി എന്ന് പറയുമ്പോ ഈ 4 എണ്ണാണ് തെറ്റില്ല എന്ന് പറയുന്നത്. ഈ 4 മുക്തിയും ലഭിച്ച മുക്താത്മകൾ ചില കൃഷ്ണബ്രഹ്മത്തിന്റെ ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ലോകം വൈകുണ്ഠ ലോകത്തിലേക്ക് നമ്മൾ കടന്നു. ഞാൻ പറഞ്ഞു അതിനേലും മുകളിലാണ് ഗോലോക വൃന്ദാവനം. നമ്മളെ ജനറൽ ആയിട്ട് എടുക്കുമ്പോ ഏറ്റവും മുകളിൽ ഗോലോക വൃന്ദാവനം, അതിന്റെ താഴത്തായിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഏറ്റവും മുകളിൽ ഗോലോക വൃന്ദാവനം, അതിന്റെ താഴെയാണ് ശരിക്കും വൈകുണ്ഠ ലോകങ്ങള്. അതിന്റെ വൈകുണ്ഠ ലോകങ്ങള്. സ്വർഗമൊക്കെ വരുന്നത് വേറൊരു മഹത്തത്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇരുട്ടിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ ഉള്ളിലാണ് ശരിക്കും എന്തിട്ടാണ് ഈ 14 ലോകങ്ങളും വരുന്നത്. അവിടെയാണ് വരുന്നത്. അപ്പൊ ഈ 14 ലോകങ്ങൾ ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ അതിന്റെ പല ലേയേഴ്സിലേക്ക് കടക്കുമ്പോൾ മുകളിൽ നിന്ന് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ എന്താണ് പല ലെയറിൽ കൂടെ കടന്നിട്ട് നമ്മൾ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തുന്നത്.
അവിടുന്ന് പിന്നെ വൈകുണ്ഠത്തിലെ ലോകങ്ങളാണ്, ഒരേ ഗ്രഹങ്ങൾക്കും ഒരേ ഗ്രഹനാഥനുണ്ട്, അവിടേക്കൊക്കെ നമുക്ക് പോവാം. അതേപോലെ തന്നെ താഴത്തേക്കുള്ള ലോകങ്ങളും ഇതേപോലെ തന്നെ അനവധി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം ശരിക്കും നാഭി അല്ലെ, നാഭി ഭഗവാന്റെ വിഷ്ണു മഹാവിഷ്ണുവിന് നാഭിയിലാണ് എന്ത് നിൽക്കുന്നത്, 14 ലോകങ്ങൾ നിൽക്കുന്നത് അല്ലെ. നമ്മൾ നോക്കി ഭഗവാന്റെ ലോകത്തിൽ ഇങ്ങനെ കാണിക്കുമ്പോ ബ്രഹ്മാവ് ഏറ്റവും മുകളില്, പിന്നെ ഒരു താമരയുടെ അടി കൂടെ വന്നിട്ട് ഭഗവാന്റെ നാഭിയിൽ കണക്ട് ചെയ്തിരിക്കും അല്ലെ, ജോയിന്റ് ആവുന്നത്. അപ്പൊ മഹാവിഷ്ണു കാരണോദായശായ വിഷ്ണു അല്ലെ, കാരണോദായശായ വിഷ്ണു അല്ല, ഗർഭോദായശായ വിഷ്ണു. ഗർഭോദായശായ വിഷ്ണുവിൽ നിന്നാണ് എന്താണ് നാഭിയിൽ നിന്ന് വരുന്നത്. അപ്പൊ ഗർഭോദായ സമുദ്രത്തിലാണ് ആര് ഗർഭോദായശായ വിഷ്ണു ശയിക്കുന്നത്. അതിന്റെ ഉള്ളില് അതിന്റെ ആ നാഭിയിൽ നിന്നുള്ള അതിലാണ് ശരിക്കും എന്താണ് ഈ 14 ലോകങ്ങൾ ഇതിന്റെ ഉള്ളിൽ നിന്നാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് എടുക്കുന്നത്, അതിന്റെ ഉള്ളിൽ കയറി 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 ബ്രഹ്മലോകത്തെത്തി, പിന്നെ നമുക്ക് അത് മുറിച്ച് നമ്മള് വിരജാ നദി എന്നുള്ള ആ പോർഷനിലേക്ക് കടന്ന് അവിടെ എത്തുമ്പോഴേക്കും രണ്ടിന്റെ ഇടയിലില്ലാത്ത അവസ്ഥ. മുക്തി ആയിട്ടില്ല എന്നാൽ മുക്തി ആയി, ഭക്തി ആയോന്ന് വെച്ചായി, അങ്ങനത്തെ ഒരു അവസ്ഥ, നിഷ്ക്രിയമായിട്ടുള്ള അവസ്ഥ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വൈകുണ്ഠ ലോകങ്ങൾ. പിന്നെ ഈ ഭൗതിക ലോകത്തിനോട് ബന്ധപ്പെട്ട് തന്നെയാണ് ധ്രുവലോകായാലും അങ്ങനത്തെ ഇപ്പൊ മഹാശിവന്റെ ലോകങ്ങള് അതൊക്കെ വേറെ, ഇതിനോട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അത് വേറെ കാണാൻ പറ്റും. അത് വേറെ ലോകങ്ങൾ, അത് ശരിക്കും ഭൗതിക ലോകമല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്രേ ഒരിക്കലും ഒരു ഭക്തൻ എന്താ പറയുക മുക്തിപദങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്ന് അവിടുന്ന് പിന്നെന്താണ് വീണ്ടും ഉയരാൻ ശ്രമിക്കും. അങ്ങനെ ഉയർന്നിട്ട് ആ വ്യക്തി എന്ത് വരും, ഗോലോക വൃന്ദാവനത്തിൽ കിട്ടും. അതിൽ മുക്തിന്ന് ഈ സാരൂപ്യം കിട്ടിയാലും വീണ്ടും ആ ഭക്തി ഉയർത്തി ലാസ്റ്റ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെടും എന്നാ പറയുന്നത്. വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയെ കൈവരിച്ചപ്പോഴും കൃഷ്ണപ്രേമത്തിന്റെ ബലമേ കൃഷ്ണലോകത്തിൽ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കൃഷ്ണലോകം വൈകുണ്ഠ ലോകം, ഗോലോക വൃന്ദാവനം വൈകുണ്ഠം, ഇത് രണ്ടും രണ്ടാണ്. ജനറലായിട്ട് പറഞ്ഞ ഒന്നായിട്ട് പറഞ്ഞാലും എന്താണ് ശരിക്കും ഏറ്റവും ഉയർന്ന ലോകം എന്ന് പറഞ്ഞാൽ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം, അതാണ് പറയുന്നത്. അപ്പോൾ മുക്തിയും 4 ഘട്ടങ്ങളും തരണം ചെയ്തവർക്ക് പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലത്തിൽ കൂടെ കടന്നു പോയെന്ന് വരാം. അപ്പൊ എന്താണ് പറയുന്നത്, മുക്തിയുടെ 4 ഘട്ടങ്ങൾ. അപ്പൊ മുക്തിയുടെ 4 ഘട്ടങ്ങൾ പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങൾ. അപ്പൊ മുക്തിയിലെത്തി നമ്മൾ, ഞാൻ മുക്തിയെത്തി, ഞാൻ ഭഗവാന്റെ സ്വരൂപം കിട്ടി, ചതുർഭുജ ബാഹിയായി നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക് കാണും. വൈകുണ്ഠ ലോകത്തിലേക്കും ചതുർബാഹ രൂപം, അതാണ് ശരിക്കും നമ്മുടെ ആത്മീയ രൂപം. അവിടെ എത്തി നമ്മൾ. അവിടെ എത്തിക്കഴിഞ്ഞാലും പിന്നെ നമുക്ക് വളർച്ചയുണ്ടെന്നാണ് പറയുന്നത്. അതാണ് വിവിധ തലത്തിൽ കൂടെ നമുക്ക് കടന്നു പോകാം. അവിടെ നിന്ന് നമുക്ക് വളർച്ചയാണ്. അതാണ് ഭക്തി ഒരിക്കലും സ്റ്റോപ്പ് ആവില്ല എന്ന് പറയുന്നത്. ഇത് ഉയർന്നുയർന്ന് ശരിക്കും നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഗോപികമാരെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അവിടെ എത്തുമ്പോൾ പിന്നെ ഭഗവാനായിട്ടുള്ള ഭക്തിയല്ല, കളിയാണ്. ഭഗവാന്റെ ആ ലീലകളിൽ നമ്മൾ പിന്നെ ഏർപ്പെടാണ് ചെയ്യുന്നത്. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധിയാകും. പക്ഷെ ഒട്ട പാകം വരുമ്പോൾ ദിവൃന്ദാവനത്തിൽ പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതുമായ കൃഷ്ണപ്രമ അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പൊ ഭക്തിയിലേക്ക് നമ്മൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോ ഇനീഷ്യൽ സ്റ്റേജിൽ മുക്തിപദമായിരിക്കും ആഗ്രഹിക്കുക. അങ്ങനെ മുക്തിപദം ആഗ്രഹിച്ച് വീണ്ടും നമ്മൾ അതിലേക്ക് ഇങ്ങനെ ചെയ്തു വരുമ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് ഓർമ്മ വരും, നമ്മ വൃന്ദാവനത്തിൽ എന്തായിരുന്നു നമ്മുടെ പൊസിഷൻ. നമുക്ക് എല്ലാവർക്കും പൊസിഷൻ ഉണ്ട്. ആ വൃന്ദാവനത്തിന്റെ പൊസിഷൻ എന്താണ്, സുപ്തമായി കിടക്കുന്ന കൃഷ്ണപ്രഭം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കും. ഇപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ ഹരേ കൃഷ്ണ, ഭക്തിയുടെ ലെവലുകൾ ഇത്രയും ഉയർന്ന തലങ്ങളിലേക്കാണ് ഭക്തി പോണത്. അപ്പൊ നമുക്ക് ഇത് കേൾക്കാൻ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ ലെവലിൽ മുക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ അല്ലെ, സായുജ്യം, ആ വ്യക്തിക്ക് സായുജ്യം കിട്ടിയെന്ന് പറയും. നമ്മൾ വിചാരിക്കും ഓക്കെ ഫൈനൽ. ഹരേ കൃഷ്ണ. നമുക്ക് എത്ര 23 സ്ലൈഡ്. ഓക്കെ, അപ്പൊ ഇതില് ജനറൽ ആയിട്ട് പറഞ്ഞത് മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞ് തുടങ്ങാണ്. അപ്പൊ ആ മുക്തി നമുക്കറിയാം 3-5 തരം. ഭക്തി സേവനം മുക്തിക്ക് അപ്പുറമാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ മുക്തിക്ക് അപ്പുറമാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ മുക്തി തന്നെ 5 തരം മുക്തികളെ പറ്റി നമുക്കറിയാം. ഈ 5 തരം മുക്തികളതിന്റെ അപ്പുറത്താണ് ഭക്തി എന്ന് പറഞ്ഞു. ഒരു ഭക്തൻ ഒരിക്കലും എന്താണ് മുക്തി തന്നെ ആഗ്രഹിക്കില്ല. പക്ഷെ ആ മുക്തിയിൽ ഒട്ടും ആഗ്രഹിക്കാത്ത മുക്തി എന്ന് പറഞ്ഞത് സായുജ്യ മുക്തിയാണ്. അപ്പൊ
എന്ത് തന്നെ ഉണ്ടായിട്ടും, അതാണ് ഭരത മഹാരാജാവിന്റെ കഥ. ഭൗതികമായിട്ട് എത്ര സുഖ സൗകര്യങ്ങൾ ഉണ്ടായാലും അത് ആത്മീയമായിട്ടുള്ള ആനന്ദന്റെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. അതാണ് ഭരത മഹാരാജാവായാലും അങ്ങനെ പല കഥകൾ, ഉദ്ധവര കഥകൾ, ഇങ്ങനെ പല കഥകൾ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടത് നമ്മള്. ഹരേഷ്. അപ്പൊ മെയിൻ ആയിട്ട് ഈ ഭക്തി എന്ന് പറഞ്ഞാൽ മുക്തിക്ക് അപ്പുറമാണ്. ഒരു ഭക്തൻ ഒരിക്കലും മുക്തി ആഗ്രഹിക്കില്ല എന്നാണ് ഇതിന്റെ ഒരു. ഓക്കെ, ഇനി ഇതിലെങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേഷ്ണ. അതില് ദുർവാസാവിനോട് പറഞ്ഞ കഥ, കാളിയന്റെ കഥ, അതുപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ, പിന്നെ ശ്രുതികൾ പറയുന്നത്, അങ്ങനെ പല കാര്യങ്ങൾ ഇതില് പറഞ്ഞു പോവാണ്. ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നുണ്ട്. പിന്നെ ദാമോദരനോടുള്ള പ്രാർത്ഥന, ദാമോദര രൂപത്തിലും അത് തന്നെയാണ് പറയുന്നത്. മറ്റുള്ള ദേവന്മാരെ വെച്ച് ഭഗവാന്റെ അവസ്ഥ, കാരണം എല്ലാവരെയും അനുഗ്രഹിക്കുന്നവനാണ് സർവാനുഗ്രഹദാതാവ് ഭഗവാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യിച്ചാലും ഭഗവാനിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ കുന്തിദേവിയുടെ പ്രാർത്ഥന, കുന്തിദേവിയും പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഇത് തന്നെയാണ് അല്ലെ? കാരണം അത് വിനയത്താണ്. അപ്പൊ വിനയം ഉള്ള വ്യക്തികൾക്കായിരിക്കും ഭക്തി ഉണ്ടാവാന്ന് ജനറൽ ആയിട്ട് നമുക്ക് പറയാം. പിന്നെ മുക്തിക്കപ്പുറമാണ് കൃഷ്ണപ്രേമം. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും നമ്മൾ മുക്തി ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. മുക്തിയിൽ തന്നെ 4 തരം മുക്തിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ ഉയർന്നുയർന്ന് ആ കൃഷ്ണപ്രേമമായ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. പിന്നെ പറഞ്ഞത് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോ വൈകുണ്ഠം, നമ്മൾ ഐശ്വര്യം മുക്തി തലത്തിലേക്ക് ഉയരാൻ വേണ്ടി ശ്രമിച്ച് നമ്മൾ ഒരു ലെവൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏത് തലത്തിൽ നിന്നാണ് വന്നതെന്ന്. അത് അവിടെ എത്തുമ്പോൾ ഭാവഭക്തി, നമ്മളിങ്ങനെ 9 തരം ഭക്തിയുടെ ലെവലുകൾ പഠിക്കുന്നുണ്ടല്ലോ. അത് ശ്രദ്ധ, സാധു, സംഘ, ഭജനക്രിയ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഭാവഭക്തി എന്ന് പറയും. ഭാവഭക്തിയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ വൃന്ദാവനത്തിൽ എന്തായിരുന്നു നമ്മുടെ പൊസിഷൻ. അപ്പൊ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ തിരിയാം. അവിടെ ചിലപ്പോ ഗോപന്മാരെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ഗോപികന്മാരെ അവസ്ഥയാണ്, സുരഭിര അവസ്ഥയാണ്, ഏത് തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തിയിലേക്ക് നമ്മൾ തിരിയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്ന പറയുന്നത്. അതാണ് പറഞ്ഞ ലോകത്തിലെ വൃന്ദാവന ലീലവിലെ ആകൃഷ്ടരാകുന്ന ഭക്തൻ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാർ എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ആ ലീലകളിൽ ആകൃഷ്ടരാവണം നമ്മൾ ലാസ്റ്റ്. അതാണ് നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഹരേ കൃഷ്ണ. അത് ഗോപികമാര് പറയണല്ലേ, ഗോപിക ഗീതത്തിൽ പറയല്ലേ, തവ കഥാമൃതം തപ്ത ജീവനം കവിപിരീഡിതം കൽമഷാപകം ശ്രവണമംഗളം ശ്രീമദാദതം ഭുവി ഗൃണന്തി തേ പൂരിതാ ജന. മീൻസ് ഭഗവാന്റെ കഥകൾ നിരന്തരം കേട്ട് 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 ഭഗവാന്റെ ഭാവഭക്തിയിലേക്ക് വരും എല്ലാവരും. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹരേഷ്. നമ്മളെല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കാം. ഓക്കെ, നമുക്ക് നിർത്താം. അപ്പൊ വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും തെറ്റുണ്ടേ ക്ഷമിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് കുഴപ്പമില്ല, ഭഗവാൻ എല്ലാതും ക്ഷമിച്ചോളൂ. ഡോണ്ട് വറി മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയാണ് അല്ലെ? അത് മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് നിർത്താം. വേറെ ഒന്നില്ലെങ്കിലും ഓക്കെ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധ്യാഭ്യശ്ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തജനോപവാദിതേ ഗുരുദേവ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ കാണാം നമുക്ക്.